ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ചെൽസിൻ്റെ ഐക്കോണിക് പാക്ക് നമ്മളൊന്ന് ഓപ്പൺ ചെയ്യാൻ പോകുന്നു. സോ ഗൈസ്, അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. സോ ഗൈസ്, അപ്പോൾ നമ്മൾ പാക്ക് ഓപ്പൺ ചെയ്യാൻ പോകുന്നു ഗൈസ്. അപ്പോൾ നമ്മുടെ ആദ്യം ഒരു ഫ്രീ ട്രൈ ഉണ്ട് ഗൈസ്. പിന്നെ നമ്മുടെ ഇൻബോക്സിൽ ഒരു 200 ക്ലബ് കോയിൻസും കൂടി ഉണ്ട്. സോ ഗൈസ്, അപ്പോൾ നമുക്ക് എന്തായാലും ജസ്റ്റ് പാക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ പീറ്റർ ചെക്കും ലംബാർഡും ഉള്ളത് ജസ്റ്റ് ഒരു ട്രിക്ക് നോക്കി നോക്കാം ഗൈസ്. നമ്മൾ യൂട്യൂബിൽ കണ്ടൊരു ട്രിക്കാണ്. ജസ്റ്റ് ആ ട്രിക്കൊന്ന് നോക്കി നോക്കാം. ഇപ്പോൾ ലാംബാർഡിനും ചെക്കിന് 3 പ്രാവശ്യം ടാപ്പ് ചെയ്യാം. അത് ജസ്റ്റ് ഒന്ന് ബാക്ക് വന്നിട്ട് ഒന്നും കൂടി നമ്മൾ ചെക്കിൻ്റെ സ്റ്റാറ്റസ് നോക്കാം, ആട്രിബ്യൂട്ട്സും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. എന്നിട്ട് ജസ്റ്റ് ബാക്ക് വരിക. എന്നിട്ട് നമുക്ക് ലാംബാർഡിൻ്റെ സ്റ്റാറ്റസ് കാര്യങ്ങൾ നോക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ബാക്ക് വരിക. എന്നിട്ട് നമ്മൾ സൈൻ കൊടുക്കുക. ശേഷം അപ്പോൾ നമ്മൾ ഫസ്റ്റ് പിൻ എടുക്കാൻ പോണ്. കൊണി കിട്ടുമോ നോക്കാം ഗൈസ്. നോ ഗൈസ്, ഇസ് ബേസ് ബോളാണ്. നമ്മൾ ഫ്രീ ട്രൈ നമ്മൾ സ്പിൻ ചെയ്ത് ഗൈസ്. ബേസ് ബോളാണ് നമുക്ക് നോക്കാം. ബ്ലാക്ക് ബോളാണ് ഗൈസ്. അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത് ഫസ്റ്റ് ഏതെങ്കിലും ഹസാർഡാണ് ഗൈസ്. നമ്മുടെ ഫസ്റ്റത്തെ ട്രയൽ നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമുക്ക് ജസ്റ്റ് മൈക്രോബ് കോയിൻ, ഒരു 100 മൈക്രോബ് കോയിൻ കൂടി നമ്മൾ നമ്മുടെ ഇൻബോക്സിൽ നിന്ന് എടുക്കാം ഗൈസ്. നമുക്ക് 100 കോയിൻസ് വെച്ച് നമുക്ക് ഇറക്കുമ്പോഴാണ് നമുക്ക് ആ പ്രോബിലിറ്റിയിൽ പെട്ടെന്ന് കിട്ടുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ജസ്റ്റ് അതുകൊണ്ടാണ് നമ്മളിപ്പോൾ 100 കോയിൻ വെച്ച് കറക്കണത്. സോ ഗൈസ്, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ട്രൈ നോക്കാം ഗൈസ്. ജസ്റ്റ് ചെക്കിനെ നോക്കാം. ചെക്കിനെല്ലാം നോക്കാം. ചെക്കിന് എല്ലാ സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. ജസ്റ്റ് ബാക്ക് വരാം. ജസ്റ്റ് സൈൻ കൊടുക്കാം, ക്യാൻസൽ കൊടുക്കാം. ജസ്റ്റ് ബാക്ക് പോകാം ഗൈസ്. ഇത് ജസ്റ്റ് നമുക്ക് പ്രോബിലിറ്റിയും കാര്യങ്ങളൊക്കെ നോക്കാം ഗൈസ്. പ്രോബിലിറ്റി കാര്യങ്ങളൊക്കെ നോക്കുക. ജസ്റ്റ് ബാക്ക് വരിക. എന്നിട്ട് സൈൻ കൊടുക്കാം ഗൈസ്. സൈൻ കൊടുത്തിട്ടുണ്ട്. യെസ്, അപ്പോൾ സെക്കൻഡ് ട്രൈ എടുക്കാൻ പോകാം ഗൈസ്. അപ്പോൾ സൈൻ കൊടുത്തു. ഐക്കോണിക് അല്ല ഗൈസ്. സെക്കൻഡ് ട്രൈ നമുക്ക് ബേസ് ബോളാണ്. നമുക്ക് ഫ്രാൻസിലോട്ടാണ്. ഗോൾഡ് ബോളാണ് ഗൈസ്. അപ്പോൾ നമുക്ക് സെക്കൻഡ് ട്രൈ നമുക്ക് ലൂക്കസ് പക്വറ്റ. അപ്പോൾ ഒരു ബ്ലാക്കും ഒരു ഗോൾഡും കിട്ടി ഗൈസ്. നമുക്ക് ഇനി ജസ്റ്റ് ബാക്ക് പോകാൻ നമ്മളൊരു 100 മൈക്രോബ് കോയിൻ കൂടി എടുക്കാം ഗൈസ്. അപ്പോൾ ജസ്റ്റ് ലാസ്റ്റ് ട്രൈ ആണ് ഗൈസ്. നമുക്ക് കിട്ടുമെന്ന് ഉറപ്പില്ല. ലാസ്റ്റ് ട്രൈ ആണ് എന്തായാലും. ജസ്റ്റ് സ്പെഷ്യൽ കേസ്. അപ്പോൾ നമ്മളപ്പോൾ ഉള്ളിൽ നിന്ന് തന്നെ കറക്കുക ഗൈസ്. പുറത്തുനിന്ന് കറക്കുമ്പോൾ നമുക്ക് ഗോൾഡ് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ജസ്റ്റ് ലാസ്റ്റ് ട്രൈ ആണ് ഗൈസ്. ജസ്റ്റ് അടിയിൽ പോവുക കേസ്. അപ്പോൾ അവസാന സ്പിന്നാണ് ഗൈസ്. കിട്ടുമെന്നറിയാം. യെസ്. അപ്പോൾ സൈൻ കൊടുത്തിട്ടുണ്ട് ഗൈസ്. സൈൻ കൊടുത്തിട്ടുണ്ട്. ഇല്ല ഗൈസ്, ബേസ് ബോളാണ്. അപ്പോൾ നമുക്ക് ചെൽസിൻ്റെ ബാക്കൊന്നും നമുക്ക് ആരെയും കിട്ടിയില്ല. പോർച്ചുഗലായിട്ടാണ് പോകുന്നത്. അപ്പോൾ സിൽവറാണ് ഗൈസ്. സിൽവർ നമ്മൾ റിലീസ് ചെയ്തു. അപ്പോൾ എന്തായാലും നമുക്ക് ആരെയും കിട്ടിയില്ല ഗൈസ്. നമ്മൾ 3 സ്പിൻ ചെയ്തു. നമുക്കൊരു 200 മൈക്രോബ് കോയിനും അതേപോലെ ഒരു ഫ്രീ ട്രൈ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതുകൊണ്ട് ചെയ്തു. നമുക്ക് പ്ലെയേഴ്സിന് ആരെയും കിട്ടിയൊന്നുമില്ല. എന്തായാലും കുഴപ്പമില്ല. ഇനി നമുക്ക് എന്താ പറയുക, വ്യാഴാഴ്ച വേറൊരു പാക്കും കൂടി വരുന്നുണ്ട്. നമ്മുടെ മാറ്ററിൻ്റെയൊക്കെ ബോക്സ് ഡ്രോ കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതിന് നമുക്കൊരു ഫ്രീ ട്രൈ ഉണ്ടാകും. അപ്പോൾ അതിൻ്റെ വീഡിയോ ശേഷം ഞാൻ ചെയ്യുന്നതായിരിക്കും ഗൈസ്. സോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇപ്പോൾ ഇത്രയുള്ളൂ ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക ഗൈസ്. അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.